ഹായ് ഫ്രണ്ട്സ്, അൺപ്ലഗ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 6 GB റാമും 128 GB റോമും വരുന്ന ഒരു 2 ഇയർ വാറണ്ടി ഉള്ള ആൻഡ്രോയിഡ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണിത്. വിത്ത് 360 ക്യാമറയാണ്. ഇത് നമ്മൾ ഒരു ഹുണ്ടായി ക്രെറ്റയിലാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ 360 ക്യാമറ ഇൻസ്റ്റാൾ ചെയ്ത് 4 ക്യാമറ ഫിറ്റ് ചെയ്ത് കാലിബ്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. കാലിബ്രേഷൻ ചെയ്യുന്നതും ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബ് ചാനലിൽ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ വണ്ടികളിൽ ആൻഡ്രോയിഡ് സീരിയയും 360 ക്യാമറയൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ കടയുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കോട്ടയത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കോട്ടയം നാട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.